ഹായ് എവ്രിവൺ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത എന്താണെന്നല്ലേ? വരാനിരിക്കുന്ന PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ലഭിക്കാവുന്ന മികച്ച ഒരു ക്രാഷ് കോഴ്സിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. വിവിധ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് ടോപ്പ് റാങ്ക് നേടിക്കൊടുത്ത കേരളത്തിലെ നമ്പർ 1 സ്ഥാപനങ്ങളിൽ ഒന്നായ വിപ്രാസ് വിദ്യയാണ് നിങ്ങൾക്കായി ഈ വരുന്ന ഡിസംബർ 16-ന് PSC നടത്തുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടി മികച്ച ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് മുൻപിൽ ഒരുക്കുന്നത്. PSCയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് പ്രകാരം മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബേസിക് ഡയറി സയൻസ് എന്നീ സബ്ജക്റ്റുകളിൽ പ്രഗത്ഭരായ അധ്യാപകർ തയ്യാറാക്കിയ സമഗ്രമായ പാഠ്യപദ്ധതിയിലൂടെ നിങ്ങൾക്ക് വിപ്രാസ് വിദ്യയിൽ നിന്നും മികച്ച ഒരു ക്രാഷ് കോഴ്സ് സ്വന്തമാക്കാം. അങ്ങനെ ഉയർന്ന ശമ്പളത്തോടു കൂടിയ ഒരു നല്ല സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്കിനി യാഥാർത്ഥ്യമാക്കാം. അങ്ങനെയല്ലേ നിങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്? വിപ്രാസ് വിദ്യ ഒരുക്കുന്ന ഈ ക്രാഷ് കോഴ്സിലൂടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ 100% സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്ലാനാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിപ്രാസ് വിദ്യയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇൻറ്റൻസീവ് ഓൺലൈൻ ക്ലാസ്സസ്, റെക്കോർഡഡ് ക്ലാസ്സസ് ഫ്രം എക്സ്പെർട്സ്, കംപ്ലീറ്റ് സിലബസ് കവറേജ് ഫോർ ഓൾ ദ 5 സബ്ജക്ട്സ്, വെൽ പ്രിപ്പയർഡ് സ്റ്റഡി മെറ്റീരിയൽസ്, MCQs and tests, mentoring and doubt clearing, വിപ്രാസ് വിദ്യ app for all support and 50% fee reduction. We believe only in quality teaching. What are you waiting for? ഇനി നിങ്ങൾ സമയം കളഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സോ വേഗം തന്നെ ഞങ്ങളുടെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.